ഹലോ ഗായ്സ്, ഡൗട്ട് റൗണ്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ റെഡ്മി നോട്ട് 4ൻ്റെ ഡിസ്പ്ലേ നമുക്ക് എങ്ങനെ മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമ്മൾ ഈ ഫോണൊന്ന് സ്വിച്ച് ഓഫ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ സിം ട്രേ ഒന്ന് ഊരിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ബോട്ടം ഭാഗത്തിൽ നിന്ന് വേണം ഓപ്പൺ ചെയ്യാൻ തുടങ്ങാൻ. ഇതിൻ്റെ ബാക്ക് പാനൽ ഊരാൻ പ്രത്യേകിച്ച് ടൂൾസ് ഒന്നും ആവശ്യമില്ല, കാരണം ഇതൊരു ക്ലിപ്പ് മോഡൽ ബാക്ക് പാനലാണ്. അപ്പോൾ അതൊന്ന് സൂക്ഷിച്ച് ബാക്ക് പാനലൊന്ന് റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് ആ സെൻസർ മോഡ്യൂൾ ഒന്ന് ഊരിയെടുക്കണം. ഇതാണ് സെൻസർ മോഡ്യൂൾ. അപ്പം അത് സൂക്ഷിച്ച് ഒന്ന് റിമൂവ് ചെയ്തെടുക്കുക. നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ സ്ക്രൂസുകളുണ്ട്. അപ്പം താഴെ മേലെയായിട്ട് കുറച്ച് ഒരു പ്ലാസ്റ്റിക് ഇത് വരുന്നുണ്ട്. അപ്പോൾ അതിനകത്തുള്ള സ്ക്രൂസ് ഒന്ന് കഴിച്ചതിന് ശേഷം അതിൻ്റെ ക്ലിപ്പും ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. താഴത്തെ ഭാഗമാണ് നമുക്ക് ആദ്യമേ റിമൂവ് ചെയ്യേണ്ടത്. ഈ ഒരു സെക്ഷനിലാണ് സ്പീക്കറൊക്കെ വരുന്നത്. നമ്മുടെ ലൗഡ് സ്പീക്കറല്ലേ ഇവിടെയാണ് വരുന്നത്. നമുക്കിനി ബാറ്ററി വെച്ചെടുക്കാം. ബാറ്ററിയിൽ ഹോള് വീഴാതെ നോക്കണം. ഹോള് വീണാൽ ബാറ്ററി ബാക്കപ്പ് കുറയാനും ഹീറ്റിംഗ് പ്രോബ്ലമൊക്കെ ഉണ്ടാവാനും ചാൻസ് ഉണ്ടാവും. ഇതിൽ 2 മെയിൻ കണക്ടറാണ് വരുന്നത്. ഇതാണ് നമ്മളുടെ ഡിസ്പ്ലേ കണക്ടർ. ഇതാണ് നമുക്ക് ഫിൽ ചെയ്യേണ്ടത്. നമുക്കിത് ബോർഡിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്യാം. നമുക്കിനി മെയിൻ ബോർഡ് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതാണ് മെയിൻ ബോർഡ്. ഇനി നമുക്ക് ടച്ചിൻ്റെ കേബിള് അവിടെ നിന്ന് റിമൂവ് ചെയ്ത് പുറത്തേക്ക് എടുക്കാം. നമുക്കിനി ഡിസ്പ്ലേയുടെ ഇതൊന്ന് ഹീറ്റ് ചെയ്യാം. ഹീറ്റ് ചെയ്യുന്നത് കാണിക്കുന്നില്ല, കാരണം വീഡിയോ എക്സ്റ്റെൻഡ് ആയി പോകുന്നുള്ളത് കൊണ്ടാണ്. ഇനി നമുക്ക് ഒരു പ്ലാസ്റ്റിക് പീസ് കൊണ്ട് ഇതൊന്ന് ഇളക്കിയെടുക്കാം. നമുക്ക് പഴയ ഡിസ്പ്ലേ മാറ്റിയതിന് ശേഷം പുതിയ ഡിസ്പ്ലേ നമുക്ക് ഇതിനകത്തേക്ക് വെക്കാം. ഡിസ്പ്ലേ വെക്കുമ്പോൾ കണക്റ്റേഴ്സ് എല്ലാം കീറി പോവാതെ നോക്കണം. മുറിഞ്ഞു പോയാൽ പിന്നെ പുതിയ ഡിസ്പ്ലേ വാങ്ങേണ്ടി തന്നെ വരും.
ഇപ്പോൾ ഡിസ്പ്ലേ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പഴയതുപോലെ തന്നെ ബോർഡ് തിരിച്ചു വെക്കാം. അതിന് മുന്നേ നമുക്ക് ബോർഡൊന്ന് ചെറുതായിട്ട് ക്ലീൻ ചെയ്യാം. ഇനി നമുക്ക് ബോർഡിനകത്തേക്ക് വെക്കാം. ബോർഡ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വോളിയം ബട്ടൻ്റെ കേബിളും ടച്ചിൻ്റെ കേബിളും ഇടതുവശത്തായിട്ടാണ് വരിക. അപ്പോൾ അത് കീറി പോവാതെ നോക്കണം. കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം ഒന്ന് അമർത്തി കൊടുത്താൽ എല്ലാ ക്ലിപ്പും ശരിക്കും ടൈറ്റായിട്ടിരിക്കുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് വോളിയം കണക്ടർ കണക്ട് ചെയ്യാം. അതേപോലെ തന്നെ ടച്ചിൻ്റെ കണക്ടറും നമുക്ക് കണക്ട് ചെയ്യാം. നമുക്ക് ഡിസ്പ്ലേയുടെ കണക്ടർ ഇടാം. ഓരോ കണക്ടർ ഇടുമ്പോഴും നമ്മൾ ശരിക്കും അത് കറക്റ്റായിട്ടാണോ ഇട്ടതെന്ന് ഉറപ്പ് വരുത്തണം. അപ്പോൾ അതും നമ്മൾ ഇട്ട് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ആൻറ്റിന ടിപ്പ് ഒന്ന് കണക്ട് ചെയ്യാം. ഇനി നമ്മൾ ഡീഅസംബിൾ ചെയ്ത എല്ലാ സാധനവും തിരിച്ച് അതേപോലെ തന്നെ ഓരോന്നായിട്ട് ഇടാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം തന്നെ ഡിസ്പ്ലേയിനകത്തേക്ക് വെക്കുമ്പോൾ തന്നെ പശ പൊട്ടിക്കാവുന്നതാണ്. പക്ഷെ ഞാനിപ്പോഴാണ്
വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇത് ഉപകാരപ്പെടുന്നവർക്ക് ഷെയർ ചെയ്യുക, പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. I'm an icon, man. And my girl about a 10. I should fuck her in a Benz.